വലിയ തരം കിഴങ്ങ് നോക്കിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ കിഴങ്ങ് എടുത്തിട്ട് ഇതേപോലെ മുറിച്ചെടുക്കുക. ഇതേപോലെ മുറിച്ചെടുക്കണം. ഇതുപോലെ കഴുകണം. നല്ല വൃത്തിക്ക് ഇങ്ങനെ കഴുകിയെടുക്കണം. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് വാരിയിട്ട് ഉണങ്ങാൻ വെക്കാം. ഇത് ഞാൻ വെയിലിൽ ഉണക്കിയെടുത്തതാണ്. വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് എണ്ണയൊക്കെ മതി. കുറച്ച് എണ്ണയിൽ വറുത്തെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോഴിതിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എണ്ണ കുറച്ച് വറുത്താൽ മതി. വറവെല്ലാം കഴിഞ്ഞു. ഇനി ഇപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുക. ഈ സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് എടുത്തങ്ങ് ഇടുക. കുറച്ച് മഞ്ഞ കളർ വേണമെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇടുക. ഇതിനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ പിടിച്ച് കണ്ടോ, പ്ലേറ്റ് നിറയെ കിഴങ്ങ് പൊരിച്ചത് കണ്ടോ. ഇതുണ്ടോ, ഇതേപോലത്തെ നല്ല വലുപ്പമുള്ള നല്ല കിഴങ്ങ് എടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടത്തുള്ളൂ.